പ്രകട് പ്രിയദർശൻ തമ്പി, ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന വിധി ദിലീപിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം തിരിച്ചടിയാണ്? അല്ല, ഇതിനെ ഇതിനെ ആമുഖമായി പറയുകയാണെങ്കിൽ ദിലീപിനെ സംബന്ധിച്ചുള്ള തിരിച്ചടി എന്നതിനേക്കാൾ ഉപരിയായി ഇത് തീർച്ചയായിട്ടും ഈ വിധി നിയമത്തിന്റെ ഉദാത്തമായ ലക്ഷ്യങ്ങളുടെ വിജയമാണ് എന്ന രീതിയിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വളരെ വ്യക്തമായ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതുപോലെ ഇത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിവേചന അധികാരത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രോസിക്യൂഷന് ഈ കേസിന്റെ ഒരു കേസിന്റെ വിചാരണ പൂർത്തിയാകുന്നതിന് മുമ്പ് അതിലെ പുതിയ മെറ്റീരിയൽസ് എന്തെങ്കിലും ലഭിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുനരന്വേഷണത്തിന് വേണ്ടി കോടതിയെ സമീപിക്കാൻ സാധിക്കും. അങ്ങനെ പുനരന്വേഷണത്തിന് വേണ്ടി കോടതിയെ സമീപിക്കുകയാണെങ്കിൽ അതൊരു ഫോർമൽ പെർമിഷന്റെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഫോർമൽ പെർമിഷൻ ലഭിച്ചതിന് ശേഷം അങ്ങനെ അന്വേഷണം നടത്താനുള്ള വലിയ അവകാശ അധികാരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മുടെ കോഡ് ഓഫ് പ്രൊസീജിയർ അത്ര ഒരു പ്രൊവിഷൻ വന്നിട്ടുള്ളത്? കാരണം ഒരു ക്രിമിനൽ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പൺ ട്രയലാണ്, അതിൽ സത്യങ്ങളെല്ലാം പുറത്തു വരണം. ജസ്റ്റ് ഡിസിഷൻ ഓഫ് ദ കേസ്, ഒരു കേസിന്റെ ന്യായമായ തീർപ്പിന് വേണ്ടിയുള്ള മെറ്റീരിയൽസ് ലഭിക്കുകയാണെങ്കിൽ ആ മെറ്റീരിയൽസിനെ പ്രോസിക്യൂഷൻ എവിഡൻസിലേക്ക് ഭാഗമാക്കുന്നതിൽ ആർക്കും തടയാൻ കഴിയില്ല. അപ്പോൾ അതിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഒരു അന്വേഷണം പ്രോസിക്യൂഷൻ ഏജൻസി കോടതിയുടെ പെർമിഷൻ വാങ്ങിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്തിയിരിക്കുന്നു. ആ അന്വേഷണത്തിൽ ഈ തരുണത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നുള്ള വളരെ പ്രാധാന്യമേറിയ ഒരു വിധിയാണ് ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അത് ഒട്ടേറെ പ്രതീക്ഷിക്കപ്പെട്ട വിധി തന്നെയാണ് എന്ന് കരുതപ്പെടേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സൂചിപ്പിക്കുന്നത് 173(8) പറഞ്ഞിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിവേചനാധികാരത്തെ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുന്ന ഒരു ഒരു ഡിസിഷനായി ഈ വിധിയെ നമ്മൾ കാണേണ്ടതുണ്ട്. അല്ല, പക്ഷേ എത്രത്തോളം അത് ശ്രീ പ്രിയദർശൻ തമ്പി താങ്കൾ ഉൾപ്പെടെയുള്ളവർ എത്രത്തോളം പ്രതീക്ഷിച്ചിരുന്നു എന്നറിയില്ല. പക്ഷെ ഞങ്ങൾക്കൊക്കെ തന്നെ ഈ പ്രത്യേകിച്ചും ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് വന്നപ്പോൾ വലിയ നിരാശയുണ്ടായതാണ്. അപ്പോൾ സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണങ്ങളല്ല, വ്യക്തിക്ക് പൂർണ്ണമായും നീതി ലഭിക്കണമെങ്കിൽ അതിൽ തുടരന്വേഷണം ആവശ്യമാണ്, അത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുഴുവൻ സംശയങ്ങളും ദൂരീകരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് കോടതി അനുഭാവപൂർവ്വം നിലപാടെടുത്തിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ പറയുന്ന നീതി എന്ന് പറയുന്നത് രണ്ടു പേർക്കും ഒരുപോലെ ആഹാരമാണ്. പ്രതിക്ക് നീതി ലഭിക്കണം എന്ന് പറയുന്ന അതേ അവസരത്തിൽ തന്നെ ഈ അതിജീവിതയ്ക്കായാലും ശരി, വാദിഭാഗത്തിനായാലും ശരി, ഒരു ക്രിമിനൽ കേസിലെ മർഡർ കേസിലെ ആയാലും ശരി, വിക്ടിമിനായാലും ശരി, വിക്ടിമിന്റെ റിലേറ്റീവ്സിനായാലും അവർക്കെല്ലാവർക്കും നീതിക്ക് അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പുനരന്വേഷണം പുതിയ മെറ്റീരിയൽസ് ലഭിച്ചപ്പോൾ ആ മെറ്റീരിയൽസ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പുനരന്വേഷണം നടക്കട്ടെ. ആ പുനരന്വേഷണത്തിൽ എന്തൊക്കെയാണ് വരുന്നത് എന്ന് കോടതിയിൽ വീണ്ടും വിചാരണ ചെയ്യപ്പെടുമല്ലോ. അത് അപ്പോൾ ഈ അന്വേഷണത്തെ എന്തിനാണ് ഭയക്കുന്നത്? അന്വേഷണത്തിന് എന്തിനാണ് തടയാൻ ശ്രമിക്കുന്നത്? അത് നിയമത്തിന്റെ ലക്ഷ്യങ്ങൾക്കെതിരല്ലേ എന്നുള്ള വലിയ ചോദ്യമാണ് കോടതി ഉയർത്തിയത്. ആ ചോദ്യത്തിന് വളരെ ശരിയായ രീതിയിൽ തന്നെയുള്ള ഉത്തരമാണ് ഇന്നത്തെ വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും പ്രാഥമികമായി പറയുകയാണെങ്കിൽ ഈ ഹർജി നൽകിയിരിക്കുന്നവർക്ക് തിരിച്ചടി തന്നെയാണ് എന്നുള്ള കാര്യം അത് പറയാതെ തന്നെ അറിയാം. കാരണം ഹർജി തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് ഒരു തിരിച്ചടി തന്നെയാണ് എന്നുള്ള വസ്തുത മറച്ചു വെച്ചിട്ടും കാര്യമില്ല. അല്ല, എത്രത്തോളം ഇനി ഇപ്പോൾ ശ്രീ പ്രിയദർശൻ തമ്പി എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും? അതായത് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അത് ഇനിയും വീണ്ടും വിചാരണ എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഈ കേസിന്റെ അന്ത്യത്തിലേക്ക് എത്താൻ അല്ലെങ്കിൽ വിധി പറയുന്നതിലേക്ക് ഇനിയും കൂടുതൽ നീളും എന്നാണോ? അതായത് ഇനി വീണ്ടും ഒരു അന്വേഷണം നടത്തി വീണ്ടും ഒരു ട്രയൽ ആ തരത്തിലേക്കൊക്കെയാണോ കാര്യങ്ങൾ പോകുന്നത്? അല്ല, അങ്ങനെ അങ്ങനല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ 15-ാം തീയതി വരെ, ഏപ്രിൽ 15-ാം തീയതി വരെ ആണ് ഹൈക്കോടതി സമയം നൽകിയിട്ടുള്ളത്. 3 മാസത്തെ സമയമാണ് പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ പോലീസ് ചോദിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ 3 മാസത്തെ സമയം ചോദിച്ചപ്പോൾ 3 മാസത്തെ സമയം നൽകാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു. അതിന് പല കാരണങ്ങളുണ്ട്. നമുക്കറിയാം സുപ്രീം കോടതി പോലും സമയബന്ധിതമായി കേസിന്റെ വിചാരണ തീർക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് പല പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു മതിയായ സമയം തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ 1.5 മാസത്തോളം സമയമുണ്ട്. 1-ാം തീയതിയാണെന്ന് തോന്നുന്നു ഇത് സംബന്ധിച്ചുള്ള ആദ്യ റിപ്പോർട്ട് പോലീസ് കോടതിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ 1.5 മാസത്തെ സമയത്തിനുള്ളിൽ പോലീസിന് എന്തൊക്കെ രേഖകൾ ഈ പുനരന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വളരെ സുപ്രധാനമായ കാര്യമാണ്. ആ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ 14-ന് ഇത് സംബന്ധിച്ചുള്ള ഫർദർ ഈ പുനരന്വേഷണത്തിന്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു അതിന്റെ പുതിയ റിപ്പോർട്ട് കോടതി മുമ്പാകെ സമർപ്പിക്കാൻ സാധിക്കും. അങ്ങനെ കോടതി മുമ്പാകെ പുതിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയാണെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും മെറ്റീരിയൽസ് കോടതി കിട്ടുകയാണെങ്കിൽ ആ മെറ്റീരിയൽസ് കോടതി ഈ കേസിൽ തെളിവിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും അത് സംബന്ധിച്ചുള്ള ഒരു വിചാരണ
വളരെ എന്താ പറയുക സമയബന്ധിതമായി തന്നെ തീർക്കണം. അത് സംബന്ധിച്ച് പ്രതിഭാഗത്തിന് ക്രോസ് എക്സാമിനേഷനുള്ള അവസരവും കൊടുക്കണം. കാരണം എന്ത് രേഖകൾ തെളിവിൽ സ്വീകരിക്കുന്നതിന് മുമ്പ് ആ തെളിവിൽ സ്വീകരിക്കുന്നതിന് മുമ്പ് അത് ചലഞ്ച് ചെയ്യാനുള്ള അവകാശം പ്രതിഭാഗത്തിനുമുണ്ട്. അപ്പോൾ അത് ഏത് തരത്തിലുള്ള തെളിവുകളാണ് പോലീസ് സമാഹരിക്കുന്നത്, അത് ഏത് രൂപത്തിലാണ് കോടതിയിൽ ഹാജരാക്കുന്നത് എന്നനുസരിച്ചിരിക്കും അതിന്റെയുള്ള തെളിവിലേക്ക്.